ഹലോ, തല എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. കൈ എടുക്കാനേ പറ്റില്ല. 24 മണിക്കൂറും കൈ തലയിൽ തന്നെയാണ് കേട്ടോ. പാൻ ചീർപ്പോണ്ട് പാനില്ലാതെ പാനൊന്നും കിട്ടില്ല. എന്താ കാരണം, തല നിറച്ച് താരനാണ്. അതാണ് കേട്ടോ ഇങ്ങനെ ചൊറിച്ചിൽ വരാൻ കാരണം. അപ്പോൾ ഇത് കളയാനുള്ള ഒരു അടിപൊളി പാക്ക് തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനായി വേണ്ടത് 2 ടീസ്പൂൺ കട്ട തൈര് വേണം. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങ പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസ് എടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറുനാരങ്ങ എന്ന് വെച്ചാൽ ചെറുതായിട്ട് വാടിയതായിരുന്നു കേട്ടോ. അത് കാരണം എന്ന് പറഞ്ഞാൽ ഞെക്കുമ്പോൾ ജ്യൂസ് വരുന്നുണ്ടായില്ല കേട്ടോ. ബലം പിടിച്ചിരിക്കുന്നു. നല്ല ശക്തിയിൽ ഞെക്കിയിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാൻ 2 കൈ കൊണ്ടൊക്കെ ബലം പ്രയോഗിച്ച് ഞെക്കിയിട്ട് 1 ടീസ്പൂൺ ജ്യൂസ് കിട്ടി. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വെളിച്ചെണ്ണ തൈരിൽ ആഡ് ചെയ്ത് കാരണം കുറച്ച് മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സിങ്ങിലാണ് ഇതിൻ്റെ കാര്യം ഇരിക്കുന്നത്. നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്. താരൻ തീർച്ചയായും മാറുന്നതായിരിക്കും. നിറയെ താരനുള്ളൊരു ഓരോ ദിവസം ഇടവിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അരമണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക കേട്ടോ. ഒരു മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് വേണം വാഷ് ചെയ്ത് കൊടുക്കണമെങ്കിൽ. അപ്പോൾ മിക്സ് ചെയ്ത് വന്നപ്പോൾ നമ്മുടെ വാനില ഐസ്ക്രീമില്ലേ, അതിൻ്റെ കൺസിസ്റ്റൻസി പോലെ എനിക്ക് തോന്നിയത്. കളറും ആ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ആ ഒരു വെളിച്ചെണ്ണാംശമൊക്കെ ആയപ്പോൾ ഒരു ശരിക്കും വാനില ഐസ്ക്രീം പോലെ ടേസ്റ്റ് അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ തലയിൽ ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹെയറിൽ അപ്ലൈ ചെയ്യാനേക്കാൾ മുമ്പ് ഹെയറിലത്തെ ചെടയൊക്കെ കളഞ്ഞിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. നല്ലൊരു കിടക്കാച്ചി റിസൾട്ട് തന്നെയാണ് കിട്ടുക. നമ്മുടെ താരനൊക്കെ നന്നായി മാറി കിട്ടും. ഫസ്റ്റ് യൂസിൽ തന്നെ താരൻ പരമാവധി കുറയണതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഹെയറിലത്തെ ചെടിയൊക്കെ കളഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. വകച്ചെല്ലെടുത്തിട്ട് ഒരേ വശത്തും വകച്ചെല്ലെടുത്തിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്കാൽപ്പിലാണ് കേട്ടോ തേച്ച് പിടിപ്പിക്കേണ്ടത്. ഹെയറിൻ്റെ അറ്റം വരെ തേക്കേണ്ട, സ്കാൽപ്പിൽ മാത്രം തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഒരേ വകച്ചെല്ലെടുത്തിട്ട് സ്കാൽപ്പ് ഫുള്ളും തേച്ച് പിടിപ്പിക്കാം. സ്കാൽപ്പിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കട്ടെ. അതായത് ഇങ്ങനെ നമ്മുടെ വിരൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചുരണ്ടി കൊടുക്കുക. താരനൊക്കെ ഒന്ന് ഇളക്കം സംഭവിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം വാഷ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്തപ്പോൾ മുടിക്ക് നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. അതായത് നമ്മൾ വെളിച്ചെണ്ണ ഇട്ട കാരണം ഒരു മോയ്സ്ചറൈസ് ആയിരിക്കും കേട്ടോ മുടി വന്നിട്ട്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എങ്ങനെ പാക്ക് തയ്യാറാക്കാം. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഫസ്റ്റ് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ് കേട്ടോ. താരനൊക്കെ നന്നായി മാറും. താരമുള്ള കാര്യമാണ് മുടി കൊഴിയുന്നത്. അപ്പോൾ മുടി കൊഴിച്ചിൽ ഇതിനോടൊപ്പം തന്നെ മാറുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. ഓക്കേ.